നമസ്കാരം. നമ്മുടെ 10-12 വർഷമായിട്ട് ഞങ്ങളുടെ ചങ്കിര ചോരയായിട്ട് കൊണ്ടുവന്നിരുന്ന റിയൽ ഹോളിഡേസ് ഇന്ന് ഇവിടെ നിന്ന് പടിയിറങ്ങാം. ഞങ്ങൾ ഈ വണ്ടി വിൽക്കുന്നത് കർണാടകയിലേക്കാണ്. ഏകദേശം ഒരു 5 മാസത്തോളമായിട്ടുള്ളൂ. ഒരു 5.5 ലക്ഷം രൂപ ചെലവിട്ടിട്ട് ഈ വണ്ടി പെയിന്റ് ചെയ്ത് ഫ്രണ്ടും ബാക്കും പൊട്ടിച്ച് പെയിന്റ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് അതിന് ഓടാൻ നല്ലതുപോലെ ഒരു 10 ദിവസം പോലും നല്ല പോലെ ഓടാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും സർക്കാരിൽ നിന്ന് വൻ പ്രതിഷേധമാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും തൽക്കാലം ഇപ്പം നമ്മൾ എന്തില്ല, കളർ കോഡിലേക്കില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഇനി എന്നാണോ നമ്മുടെ സംസ്ഥാനങ്ങളിൽ വിവരവും വിദ്യാഭ്യാസമുള്ള ആളുകൾ ഭരിക്കുന്നത്, ആ ഒരു കാലഘട്ടത്തിൽ ഇനി നമുക്ക് റിയൽ ഹോളിഡേസ് വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തും ഇൻഷാല്ലാ. അതുവരെ തൽക്കാലം നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് ഇല്ല എന്ന് ഉറച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് കർണാടകയിൽ ഓടും. അതെ, ഈ സെയിം പെയിന്റ് തന്നെ കർണാടകയിൽ മംഗലാപുരം വണ്ടി ഓടും. കേരള സ്റ്റേറ്റ് മാത്രമേ വെള്ള പെയിന്റ് ആക്സ് ഉണ്ടാവാത്തുള്ളൂ, മറ്റുള്ള എല്ലാ സ്റ്റേറ്റിലും ഒരേ മാതിരിയാണ്. ഒരു കുഴപ്പമില്ല, വെള്ള പെയിന്റിൽ അടിച്ചു കഴിഞ്ഞാൽ ആക്സ് ഉണ്ടാവില്ല എന്ന മന്ത്രിയുടെ ഒരു കണ്ടെത്തൽ. അത് എന്താണ് എന്ന് ഒരിക്കലും നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. ഇത്രയും വല്ലാത്ത വ്യവസായം, ബസ് വ്യവസായം റിയൽ അല്ല. ഇതേപോലെ 1, 2, 3 ബസ് കൊണ്ട് ജീവിക്കുന്ന കുടുംബങ്ങൾ എല്ലാവരും പട്ടിണിയിലാണ്. കാരണം ഇതേമാതിരി പെയിന്റും മറ്റുള്ള വർക്കുകളൊക്കെ ചെയ്ത് ഇറക്കിയ വണ്ടി പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഒരു ആക്സിഡന്റിന്റെ പേരിൽ കളർ മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങള് മുതലാളിമാർ മാത്രമല്ല, ബസ് ഓണേഴ്സ് മാത്രമല്ല, അതിൽ ജോലി ചെയ്യുന്നവരും പട്ടിണിലേക്ക് കൂപ്പുകുത്തി. ആർക്കൊക്കെ കൊടുക്കണ ആൾക്കാരെ വണ്ടി കൊടുക്കും. ചാവി 12 വർഷം ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ഈ റിയൽ ഹോളിഡേസ് എന്ന ഒരു സംരംഭം നമ്മൾ ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ഈ വണ്ടി ഞങ്ങൾ നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിലെ കർണാടക എന്ന സ്റ്റേറ്റിലേക്കാണ് സ്ഥലം കൊടുക്കുന്നത്. വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആളുകൾ ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് നോക്കാം ഇങ്ങനൊരു സംരംഭം ഇവിടെ അവസാനിപ്പിക്കും. തീരുമാനമില്ലേ? ഞാനും മറന്നാളിയായി പിരിച്ചുവിട്ടു.